ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റെഡ്മി A1 ഫോണിൽ നമുക്ക് ഇഷ്ടപ്പെട്ട റിംഗ് ടോൺ എങ്ങനെ സെറ്റ് ചെയ്യാമെന്ന് നോക്കാം. സാധാരണ നമ്മൾ റിംഗ് ടോൺ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളത് ഫയൽ മാനേജറിൽ പോയി ഓപ്പൺ ചെയ്ത് നമ്മളത് റിംഗ് ടോൺ സെറ്റാക്കി കഴിഞ്ഞാൽ ചില സമയങ്ങളിൽ അത് നമുക്ക് പ്ലേ ആവാറില്ല. അപ്പം അത് എങ്ങനെ കറക്റ്റായിട്ട് നമുക്ക് മാറ്റാമെന്നുള്ള ഒരു വീഡിയോ ആണ് ഈ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അടുത്തതായിട്ട് സൗണ്ടാണ് ഓപ്പൺ ചെയ്യേണ്ടത്. അതിനുശേഷം നമുക്ക് ഫോൺ റിംഗ് ടോൺ എന്നൊരു ഓപ്ഷൻ വരും. അതിനുശേഷം കംപ്ലീറ്റ് ആക്ഷൻ യൂസിങ് മീഡിയ സ്റ്റോറേജ് കൊടുത്തിട്ട് അതിൻ്റെ ഓക്കെ കൊടുക്കുക. ആ ഓക്കെ കൊടുത്തു കഴിയുമ്പോൾ കുറേ റിംഗ് ടോൺസ് വരും. അതിൻ്റെ ഏറ്റവും താഴെയായിട്ട് ആഡ് റിംഗ് ടോൺ കൊടുക്കുക. അത് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും നേരെ നമ്മുടെ ഫയൽസിലേക്കായിരിക്കും പോകുന്നത്. എന്നിട്ട് ഈ ഫയൽസിൽ നിന്ന് നമുക്ക് ഇഷ്ടപ്പെട്ട റിംഗ് ടോൺ നമ്മൾ സെലക്ട് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ എനിക്ക് ആദ്യം ചെയ്തപ്പോൾ കിട്ടിയില്ല, പിന്നെ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്കിത് കിട്ടിയത്. എന്നിട്ട് പിന്നെ ഇപ്പം ഞാൻ ഇതിനകത്തുനിന്ന് സെലക്ട് ചെയ്യുന്നത് യാഞ്ചി എന്നൊരു സോങ്ങാണ്. അപ്പോൾ ഈ സോങ് നമ്മുടെ റിംഗ് ടോൺസിൻ്റെ കൂട്ടത്തിൽ വരും. അപ്പം താഴെ പോയി നമ്മളത് കറക്റ്റായിട്ട് കണ്ടുപിടിക്കുക. പിന്നെ അതിന് ശേഷം നമ്മളത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ റിംഗ് ടോൺ വർക്കാവുന്നതാണ്. MI A1 ഫോണിൽ റിംഗ് ടോൺ സെറ്റ് ചെയ്യേണ്ട കറക്റ്റായ വഴി ഇതാണ്. അല്ലാതെ ഫയൽ മാനേജറിൽ പോയി നമുക്ക് ഇഷ്ടപ്പെട്ടൊരു സോങ്ങിനെ സെറ്റസ് റിംഗ് ടോൺ കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് കോൾ വന്നാൽ ആ റിംഗ് ടോൺ കേൾക്കില്ല. കൂടാതെ ഫോൺ സൈലൻറ്റ് മോഡിലേക്കായി പോവുകയും ചെയ്യും. സൈലൻറ്റിൻ്റെ ഓപ്ഷനൊന്നും മുകളിൽ കാണിച്ചില്ലെങ്കിൽ കൂടി ഫോൺ സൈലൻ്റ് ആയി പോവും, റിംഗ് വന്നാൽ നമ്മൾ അറിയില്ല. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. താങ്ക്സ് ഫോർ വാച്ചിങ് മൈ വീഡിയോ.